ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ മൂവി മാനിയയിലൂടെ കാണാൻ പോകുന്നത് കുങ്ഫു ഹസൽ എന്ന ആക്ഷൻ കോമഡി ചൈനീസ് ചിത്രമാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ചിത്രത്തിന്റെ പശ്ചാത്തലം 1940 കാലഘട്ടമാണ്. ഷാങ്കായിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ഗ്യാങ് ലീഡർ അയാളുടെ ആളുകളുടെ കൂടെ വന്ന് അവിടുത്തെ ഒരു പോലീസുകാരനെ അടിച്ച് തരിപ്പണമാക്കുകയാണ്. ഇത് കാണുന്ന മറ്റു പോലീസുകാർ തങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ ആ ഒരു ഫൈറ്റിൽ ഇടപെടാൻ നിൽക്കാതെ അവരവരുടെ കാര്യം നോക്കുന്നു. ഈ വന്നിരിക്കുന്ന ഗ്യാങ് ലീഡറിന്റെ ഭാര്യ റോഡിൽ തുപ്പിയെന്ന് പറഞ്ഞാണ് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ആ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന പോലീസുകാരനെ അടിച്ച് അവശനാക്കിയ ശേഷം വൈഫിനെയും കൂട്ടിക്കൊണ്ട് ആ ഗ്യാങ് ലീഡറും അദ്ദേഹത്തിന്റെ ആളുകളും കൂടി റോഡിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ അവരെ കാത്ത് ആക്സ് ഗ്യാങ് എന്ന ഇവരെ പോലെ തന്നെയുള്ള ഒരു ഗുണ്ടാ സംഘം കാത്തുനിൽപ്പുണ്ടായിരുന്നു. ആക്സ് ഗ്യാങ് എന്നിവർക്ക് പേര് വരാൻ കാരണം കോടാലി കൊണ്ടാണ് ഇവർ ശത്രുക്കളെ ആക്രമിക്കുന്നത്. ആക്സ് ഗ്യാങ്ങിനെ കണ്ട ഉടനെ ഇവരുടെ കൂട്ടത്തിലെ മറ്റ് ഗ്യാങ് മെമ്പേഴ്സിനെ ഇങ്ങോട്ടേക്ക് സഹായത്തിന് വിളിക്കാനായി ഒരു പടക്കം പൊട്ടിച്ച് ആകാശത്തേക്ക് വിടുന്നു. അതാണ് അപകടം വരുമ്പോൾ സഹായത്തിന് ഓടിയെത്താനായി ഇവരുപയോഗിക്കുന്ന സിമ്പല്. എന്തായാലും അത് കാണുന്ന ആക്സ് ഗ്യാങ്ങിന്റെ ലീഡർ ആരെയും വിളിച്ചിട്ട് കാര്യമില്ല, നിങ്ങളുടെ എല്ലാ ആളുകളെയും കൊന്നു കളഞ്ഞിരിക്കുകയാണ് എന്ന് പറയുന്നു. പിന്നീട് ആക്സ് ഗ്യാങ്ങും ഈ ഗ്യാങ്ങും തമ്മിൽ ഫൈറ്റ് നടക്കുകയാണ്. ആ ഫൈറ്റിനൊടുക്കം ആക്സ് ഗ്യാങ് ഓപ്പോസിറ്റുള്ള ഗ്യാങ് ലീഡറിനെയും അയാളുടെ ആളുകളെയും അയാളുടെ ഭാര്യയും കൊലപ്പെടുത്തുന്നു. ഈ സംഭവം എല്ലാം നടക്കുന്നത് പോലീസ് സ്റ്റേഷന് മുന്നിൽ തന്നെയാണ്. പക്ഷെ പോലീസുകാര് ഇടപെടുന്നേയില്ല. എന്തായാലും ഇവരെല്ലാം കൊന്നിട്ട ശേഷം പോലീസുകാരോട് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തേക്കണേ എന്ന് ഉച്ചത്തിൽ പറഞ്ഞ ശേഷമാണ് ആ ഗ്യാങ് അവിടെ നിന്ന് പോകുന്നത്. ഒരു സൈഡിൽ ഈ ഗ്യാങ്ങിന്റെ തോന്നിവാസങ്ങളെല്ലാം നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നമ്മൾ കാണുന്നത് സാധാരണപ്പെട്ട കുറെ പേര് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയുള്ള ആളുകള് ചുമട്ട് തൊഴിലാളികളും തയ്യൽക്കാരും ഹോട്ടൽ ജീവനക്കാരും ഒക്കെയാണ്. ഈ ഒരു ഏരിയയുടെ മുതലാളി ലാൻഡ് ലോർഡ് എന്ന് അറിയപ്പെടുന്ന ഒരാളാണ്. അയാളുടെ ഭാര്യയെ ലാൻഡ് ലേഡി എന്നാണ് അവിടെ താമസിക്കുന്ന ആളുകൾ വിളിക്കുന്നത്. ആ ഏരിയയിലേക്ക് രണ്ടു പേര് വരുന്നു. ഒരുത്തൻ അവിടെ കുട്ടികൾ കളിച്ചോണ്ടിരുന്ന ഫുട്ബോൾ വാങ്ങി അതുകൊണ്ട് കുറച്ച് ട്രിക്സ് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഫുട്ബോൾ ചാവട്ടി പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇപ്പോഴാണ് നമ്മൾ ഇവരുടെ മുഖം കാണുന്നത്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അതിൽ ആ ബോള് വെച്ച് ട്രിക്ക് കാണിച്ചവനാണ് സിംഗ്, നമ്മുടെ കഥാനായകൻ. രണ്ടാമത്തെ ആളിന്റെ പേര് ബോൺ എന്നാണ്. ഇവർ അവിടെ ഒരു ബാർബർ ഷോപ്പിൽ എത്തിയ ശേഷം ബോണിന്റെ മുടി വെട്ടിക്കുന്നു. മുടി വെട്ടിയിട്ട് കാശ് കൊടുക്കാതെ, ഞങ്ങൾ ആക്സ് ഗ്യാങ്ങിലുള്ള മെമ്പേഴ്സ് ആണ്, ആക്സ് ഗ്യാങ്ങിലെ മെമ്പറിന്റെ മുടി ഇങ്ങനെയാണോ വെട്ടേണ്ടതെന്നൊക്കെ ചോദിച്ച് ആ ബാർബറിനെ കാശ് കൊടുക്കാതിരിക്കാൻ വരട്ടാൻ നോക്കുന്നു. സാധാരണ ആക്സ് ഗ്യാങ്ങിനോട് എതിർത്ത് സംസാരിക്കാൻ ആളുകൾക്ക് പേടിയാണ്. പക്ഷേ ഈ ബാർബർ എതിർത്ത് സംസാരിക്കുന്നു. കാശ് തന്നേ പറ്റൂ എന്ന് അയാൾ പറയുമ്പോൾ, നീ കാശ് വാങ്ങാൻ നോക്കുവാണോ, നിനക്ക് അത്രത്തോളം ധൈര്യമുണ്ടോ എന്ന് തിരിച്ചവര് ചോദിക്കുന്നു. അപ്പോൾ ബാർബർ, ആ ധൈര്യമുണ്ട്, എന്നെ വല്ലതും ചെയ്ത എന്റെ ആളുകൾ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറയുന്നു. ആരാടാ നിന്റെ ആളുകൾ എന്ന് അതൊന്ന് കാണണല്ലോ, അവരോട് വരാൻ പറയുന്ന് സിംഗ് പറയുമ്പോൾ ബോണ് ഉറങ്ങിയ പോലെ കിടക്കുകയാണ്. എന്തായാലും സിംഗിന്റെ വെല്ലുവിളി കേട്ട് അവിടെ ഈ ലാൻഡ് ലോർഡിന്റെയും ലാൻഡ് ലേഡിയുടെയും സ്ഥലത്ത് താമസിക്കുന്ന ആളുകളെല്ലാം മുന്നിലേക്ക് വരുന്നു. അതിലൊരു സ്ത്രീ മുന്നിലേക്ക് വരുമ്പോ, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ ദേഹത്ത് കൈവെച്ച് നോക്കെന്ന് സിംഗ് പറയുന്നു. അത് കേട്ട് ആ ലേഡി സിംഗിന്റെ വയറ്റിനിട്ട് ഒരു കുത്തുവെച്ച് കൊടുക്കുമ്പോൾ അവന്റെ വായി നിന്ന് ചോര വരുന്നു. നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു വിട്ടേക്കുന്നു, വേറെ ആർക്ക് ധൈര്യമുണ്ടടാ എന്നെ ഇടിക്കാനെന്ന് ചോദിക്കുമ്പോ ഒരു 7-8 അടി ഹൈറ്റുള്ള ഒരാൾ മുന്നിലേക്ക് വരുന്നു. ഇത്രയും പൊക്കമുള്ളവരോടൊന്നും ഞാൻ ഫൈറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് സിംഗ് അയാളെ തിരിച്ചയക്കുന്നു. അതിനുശേഷം ആ കൂട്ടത്തിൽ നിന്ന് പൊക്കം കുറഞ്ഞ് ഒരാളെ ചൂസ് ചെയ്ത് മുന്നിലേക്ക് വിളിക്കുമ്പോഴാണ് പൊക്കം കുറവാണെങ്കിലും അയാൾക്ക് ഭയങ്കര മസിൽ ഉണ്ടെന്ന കാര്യം സിംഗ് ശ്രദ്ധിക്കുന്നത്. പൊക്കം കുറഞ്ഞവരായും ഞാൻ ഫൈറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് സിംഗ് അയാളെ തിരിച്ചുവിടുന്നു. അതിനുശേഷം ആ കൂട്ടത്തിലെ ഒരു ചെറിയ പയ്യനെ മുന്നിലേക്ക് വിളിക്കുന്നു. അവൻ മുന്നിലേക്ക് വരുമ്പോഴാണ് അവനും ഒടുക്കത്തെ മസിലാണെന്ന് മനസ്സിലാവുന്നത്. സിംഗ് ഞാൻ ചെറിയ കുട്ടികളുമായി ഫൈറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് അവനെയും തിരിച്ചയക്കുന്നു. സത്യത്തിൽ തിരിച്ചയക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇത് കാണുന്ന നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സിംഗ് പറയാണ്, നിങ്ങൾക്ക് ആർക്കും എന്നോട് ഫൈറ്റ് ചെയ്യാനുള്ള യോഗ്യതയേ ഇല്ല എന്ന്. ആ സമയത്താണ് ലാൻഡ് ലേഡി ഇവിടുത്തെ ഒച്ചയും ബഹളവും കേട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ലാൻഡ് ലേഡി കാശ് കൊടുത്തിട്ട് നീ പോയാൽ മതി എന്ന് സിംഗിനോട് പറയുന്ന സമയത്ത് സിംഗ് ഞാൻ സഹായത്തിന് ആളുകളെ വിളിക്കാൻ പോവാണെന്നും പറഞ്ഞ് ആകാശത്തേക്ക് പടക്കം പൊട്ടിക്കുന്നു. ആ സമയം അവിടേക്ക് കുറച്ച് പേര് വരുന്നു. വന്നിരിക്കുന്നത് ആക്സ് ഗ്യാങ്ങിലെ മെമ്പേഴ്സ് ആണ്. അവരുടെയാണ് ഈ കറുത്ത കോട്ടിന്റെയും സ്യൂട്ടിന്റെയും ഡ്രസ്സ് തന്നെ. നേരത്തെ സിംഗ് തിരികൊളുത്തിവിട്ട ആ പടക്കം ഇയാളുടെ തലയിലെ തൊപ്പിയിലേക്ക് ചെന്നാണ് വീണത്. ആരാടാ അതിന്റെ തലയിലേക്ക് പടക്കം പൊട്ടിച്ചിട്ടതെന്ന് അയാൾ ചോദിക്കുന്ന സമയത്ത് സിംഗ്, അണ്ണാ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുള്ള അണ്ണാ, ഇവന്മാര് നമ്മുടെ ഗ്യാങ്ങിനെ വെല്ലുവിളിച്ച് സംസാരിച്ചപ്പോ സഹായത്തിന് ഞാൻ അണ്ണനെ വിളിച്ചതാണെന്ന് പറയാണ്. ആരാടാ ഞങ്ങളുടെ ഗ്യാങ്ങിനെ വെല്ലുവിളിച്ച് സംസാരിച്ചതെന്ന് അയാൾ തിരക്കുന്ന സമയത്ത് ലാൻഡ് ലേഡി ഞാനടാ എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരുന്നു. അയാൾ ലാൻഡ് ലേഡിയെ ഉപദ്രവിക്കാൻ വരുമ്പോൾ ആ ബാർബർ പയ്യൻ അയാൾക്കിട്ട് ഒരു ഇടി കൊടുക്കുന്നു. അയാൾ പറന്ന് ചെന്ന് വീഴുന്നു. അയാളുടെ വായിൽ നിന്ന് നൊരയും പതയും വരാൻ തുടങ്ങുന്നു. ഇത് കണ്ട് മറ്റാൾക്കാര് ഇനി നമ്മുടെ കൂട്ടത്തിലേക്ക് സഹായത്തിന് ആളുകളെ വിളിക്കണമെന്ന് പറഞ്ഞ് പടക്കം പൊട്ടിച്ച് ആകാശത്തേക്ക് ഇടുമ്പോ ഈ ഗ്യാങ്ങിലെ കൂടുതൽ മെമ്പേഴ്സ് മുന്നിലേക്ക് വരുന്നു. രംഗം വഷളാവുന്നു എന്ന് കാണുന്ന ലാൻഡ് ലേഡി പെട്ടെന്ന് അവിടെ നിന്ന് ഒളിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോ ഈ ഒരു ഏരിയയിൽ താമസിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ ആക്സ് ഗ്യാങ്ങിലെ മെമ്പേഴ്സ്
അവിടെ വന്ന് നിൽപ്പുണ്ട്. അവിടെയുള്ള എല്ലാവരെയും പിടിച്ചു വരട്ടുകയും ആ കൂട്ടത്തിലുള്ള ഒരു അമ്മയുടെയും മകന്റെയും ദേഹത്ത് പെട്രോൾ ഒഴിച്ച് ആരാണ് ഇവനെ അടിച്ച് വായിൽ നിന്ന് ഇങ്ങനെ നൊരയും പതയും വരത്തിച്ചതെന്ന് പറഞ്ഞില്ലെങ്കിൽ ഈ അമ്മയും മകനെയും തീ കൊളുത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അവരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് ലൈറ്ററും ഓണാക്കാൻ തയ്യാറായി നിൽക്കുകയാണെങ്കിലും ആരും ആരാണ് ഇടിച്ചതെന്ന് പറയുന്നില്ല. ഇടിച്ചത് നമ്മുടെ ബാർബറാണ്, പക്ഷെ ആൾക്കാർ ആരും ഒറ്റുകൊടുക്കുന്നില്ല. എന്നാ ശരി, ഇവരെ അങ്ങ് കത്തിച്ചു കളഞ്ഞേക്കാന്നും പറഞ്ഞ് അവരുടെ ദേഹത്തേക്ക് ലൈറ്റർ കത്തിച്ചിടാൻ ഒരുങ്ങുമ്പോൾ അവിടുത്തെ ഒരു കൂലിപ്പണിക്കാരൻ മുന്നിലേക്ക് വരികയും അയാള് ഈ ഗ്യാങ് മെമ്പേഴ്സിനെ ഓരോ കുങ്ഫു മുറകളിലൂടെ ഇടിച്ച് തരിപ്പണമാക്കാൻ തുടങ്ങുകയും ആ കൂലിപ്പണിക്കാരൻ മാത്രമല്ല ഈ ഒരു സ്ഥലത്ത് താമസിക്കുന്ന വെറും സാധാരണക്കാരായ മറ്റു രണ്ടുപേരും കൂടി ഈ ഗ്യാങ്ങുമായി വന്ന് ഫൈറ്റ് ചെയ്യുന്നു. ഈ ഗ്യാങ്ങിലുള്ളവരെല്ലാം അടിച്ച് ഈ സ്ഥലത്ത് നിന്ന് ഓടിക്കുന്നു. അങ്ങനെ തിരികെ തങ്ങളുടെ താവളത്തിലേക്ക് എത്തിയ ശേഷം ആക്സ് ഗ്യാങ്ങിന്റെ ലീഡറായ സം അവിടെ സിംഗിനെയും ബോണിനെയും കെട്ടിയിട്ടിരിക്കുകയാണ്. ഇവന്മാര് കാരണമാണ് എല്ലാ അവന്മാരെയും പേടിപ്പിച്ച് നിർത്താനുള്ള നമുക്ക് ഇന്ന് അടി കിട്ടിയത്. ഇവന്മാരെ വെറുതെ വിട്ടിടാന്നും പറഞ്ഞ് സിംഗിനെയും ബോണിനെയും കൊല്ലാനായി ഉത്തരവെടുത്തു. ആ സമയത്ത് സിംഗ് വളരെ സമൃദ്ധമായി കയ്യിലെ കെട്ടുപൊട്ടിക്കുന്നു, അതേപോലെ ബോണിനെയും കെട്ടുപൊട്ടിച്ച് രക്ഷപ്പെടുത്തുന്നു. എന്നിട്ട് സമ്മിന്റെ കാലി വീണ് പറയാണ്, അണ്ണ, ഞങ്ങൾ അണ്ണനെ കണ്ട് ഇൻസ്പയർഡായി ഈ ഗ്യാങ്ങിൽ ചേരാനായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. സത്യത്തിൽ ഞങ്ങൾ ഗ്യാങ് മെമ്പേഴ്സ് ഒന്നും അല്ലെങ്കിലും ഈ ഗ്യാങ്ങിൽ ചേരണമെന്നത് ഞങ്ങളുടെ വലിയ ആഗ്രഹമാണ്, അതുകൊണ്ട് ഞങ്ങളെ കൊല്ലാതെ വിട്ടൂടെ എന്ന് തിരക്കുന്നു. കൂടാതെ ഞങ്ങളെ ഈ ഗ്യാങ്ങിൽ ചേർക്കണമെന്ന് അഭ്യർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നാണ് സം ഇവരോട് തിരക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കൊന്ന് നിങ്ങളുടെ കഴിവ് പ്രൂവ് ചെയ്താലേ ഗ്യാങ്ങിൽ ചേർക്കാൻ സാധിക്കൂ എന്ന് സം പറയുന്നു. അങ്ങനെ ബോണും സിംഗും റോഡിൽ ചെന്നിരിക്കുകയാണ് ആരെ കൊല്ലാമെന്ന് ആലോചിച്ച്. ഒടുവിൽ അവരൊരു തീരുമാനമെടുക്കുന്നു, ആ ലാൻഡ് ലേഡിയെ കൊല്ലാമെന്ന്. അങ്ങനെ ലാൻഡ് ലേഡിയെ സ്കെച്ചിടാനായി ഇവർ അവരുടെ സ്ഥലത്തേക്ക് ചെല്ലുന്നു. ഈ സമയത്ത് ലാൻഡ് ലേഡി വാടക തരാത്തതിന് എല്ലാത്തിനെയും പിടിച്ച് മിരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുതൽ തിങ്കൾ ബുധൻ വെള്ളി ഞായർ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ വെള്ളം ലഭിക്കില്ല. മറ്റു ദിവസങ്ങളിൽ കിട്ടുന്ന വെള്ളം പിശുക്കി പിശുക്കി ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ഇവിടെ വെള്ളം കാണത്തില്ല എന്നെല്ലാം അവര് അവിടുത്തെ താമസക്കാരെ വിരട്ടുന്നത് ഇവര് കേട്ടോണ്ട് നിൽക്കുന്നു. ഇവര് സംസാരിച്ചോണ്ട് നിൽക്കുന്നത് തന്നെയാണ് അവരെ കൊല്ലാനുള്ള പറ്റിയ അവസരമെന്ന് കരുതി സിംഗ് അവർക്ക് നേരെ കത്തി വീശാൻ ഒരുങ്ങുമ്പോൾ അത് അവന്റെ ദേഹത്ത് തന്നെ തറയ്ക്കുകയാണ്. അവൻ രണ്ടാമത്തെ കത്തിയെടുത്ത് വീശാൻ ഒരുങ്ങുമ്പോൾ അതും അവന്റെ ദേഹത്ത് തറയ്ക്കുന്നു. അവൻ ബോണിനോട് നീ കത്തിയെടുത്ത് വീശുന്ന പറയുമ്പോൾ ബോൺ നേരെ സിംഗിന്റെ ദേഹത്തേക്കാണ് കത്തിയെടുത്ത് വീശുന്നത്. കാരണം സിംഗ് രണ്ട് കത്തിയും അവന്റെ ദേഹത്തേക്ക് തന്നെയല്ലേ അബദ്ധത്തിലാണെങ്കിലും വീശിയിട്ടത്. അപ്പൊ അതുപോലെ താൻ ചെയ്യണമെന്നാണ് ബോണും കരുതിയത്. ഇടമണ്ട എന്നെ കുത്താനല്ല, ആ പെണ്ണുമ്പുള്ള കുത്താനാണെന്ന് സിംഗ് പറയുമ്പോൾ ബോൺ കത്തിയെടുത്ത് വീശുന്നുണ്ടെങ്കിലും പിടി മാത്രം ലാൻഡ് ലേഡിയുടെ മുഖത്തേക്ക് ചെന്ന് വീഴുന്നു. കത്തി പിന്നെയും പുറകിലേക്ക് വീശിയ ആ ഒരു ഗ്യാപ്പിന് സിംഗിന്റെ ദേഹത്ത് തറച്ചിട്ടുണ്ടായിരുന്നു. ലാൻഡ് ലേഡി അവിടെ ഒളിച്ചിരിക്കുന്ന സിംഗിനെയും ബോണിനെയും കാണുന്നു. ഇത് മനസ്സിലാക്കുന്ന ബോൺ ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂടെടുത്ത് അവരെ എറിയാൻ നോക്കുമ്പോൾ ആ കൂട്ടിൽ നിന്നുള്ള പാമ്പെല്ലാം സിംഗിന്റെ ദേഹത്തേക്ക് വീഴുന്നു. ബോൺ സിംഗിനോട് നീ വിസിലടിക്കുന്ന ശബ്ദം ഉണ്ടാക്കുക, വിസിലടി ശബ്ദം കേട്ട പാമ്പ് പൊക്കോളുമെന്ന് പറയുന്നു. സിംഗ് അത് കേട്ട് വിസിലടിക്കുന്ന പോലെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അവന്റെ ദേഹത്ത് ചുറ്റിപ്പണഞ്ഞിരുന്ന രണ്ട് പാമ്പുകൾ അവന്റെ ചുണ്ടിനിട്ട് കൊത്തുകൊടുക്കുന്നു. ലാൻഡ് ലേഡി ഇവരെ കണ്ട് അടിക്കാനായി ഇട്ട് ഓടിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ആക്സ് ഗ്യാങ്ങിനെ ഫൈറ്റ് ചെയ്ത് ഓടിച്ച ആ മൂന്ന് പേരെയാണ്. തങ്ങളുടെ സ്ഥലത്ത് വെച്ച് അവിടെയുള്ള ആളുകളുടെ ജീവൻ രക്ഷിക്കാനായിട്ടാണെങ്കിൽ പോലും ഫൈറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ലാൻഡ് ലേഡി ഇവരോട് മൂന്ന് പേരോടും അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവര് മൂന്ന് പേരും ലാൻഡ് ലേഡിയുടെ ആവശ്യപ്രകാരം അവിടെ നിന്ന് പോകാനായി പരസ്പരം യാത്ര പറഞ്ഞ് പിരിയുന്നു. ഇതേ സമയം ആക്സ് ഗ്യാങ്ങിന്റെ ലീഡറായ സം ഏർപ്പാടാക്കിയ കണ്ണു കാണാൻ വയ്യാത്ത രണ്ട് പേര് ഇവരെ കൊല്ലാനായി വരുന്നു. ഒരാളെ നിഷ്പ്രയാസം കൊന്നുകളയുന്നു, രണ്ടാമത്തെ ആളിനെ കൊല്ലാനായി അവർ ശ്രമിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ആള് രക്ഷയ്ക്കായി എത്തുന്നു. അങ്ങനെ അവിടെ ഭയങ്കര ഫൈറ്റ് നടക്കുകയാണ്. ഈ ഫൈറ്റിന്റെ ശബ്ദം കേൾക്കുന്ന ലാൻഡ് ലേഡി എനിക്ക് ഉറങ്ങണം, അതുകൊണ്ട് ഒച്ച വയ്ക്കാതെ എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ഇവര് ഫൈറ്റിന്റെ ഇടയിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ കണ്ണു കാണാൻ വയ്യാത്ത എന്നാൽ കൊട്ടേഷൻ ഏറ്റെടുത്ത് ഇവരെ കൊല്ലാനായി വന്നിരിക്കുന്ന ആ രണ്ടുപേരുടെ കയ്യിൽ ഒരു വലിയ വാദ്യോപകരണമുണ്ട്. അത് വായിക്കുമ്പോൾ അതിൽ നിന്ന് വാളുകളും ഒക്കെ വെളിയിലേക്ക് വരുന്നു. എന്തെങ്കിലും മാന്ത്രിക വിദ്യയുള്ള ഇൻസ്ട്രുമെന്റ് ആയിരിക്കാം അത്. അങ്ങനെ അവിടെ ഭയങ്കരമായ ഫൈറ്റ് നടക്കുകയാണ്. ആ സമയത്ത് വീണ്ടും ഈ ഒച്ച സഹിക്കാൻ വയ്യാതെ ലാൻഡ് ലേഡി ലാൻഡ് ലോഡിനെയും കൂട്ടി ഇവരെ ഇവിടെ നിന്ന് അടിച്ചുപൊടിക്കാനായി വെളിയിലേക്ക് വരുന്നു. ആ സമയത്താണ് നമ്മൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ലാൻഡ് ലേഡിക്ക് അമാനുഷിക ശക്തിയുണ്ട്. അവര് ഉറക്കെ അലറുന്ന സമയത്ത് അവിടെയുള്ള സാധനങ്ങളെല്ലാം വെടിച്ച് നശിച്ചു പോകുന്നതാണ്. അതേപോലെ ഈ ലാൻഡ് ലോഡിന് അയാളുടെ ബോഡി ഫ്ലെക്സിബിൾ ആക്കി അയാൾക്ക് നേരെ വരുന്ന ഇടി ഡയറക്ഷൻ തിരിച്ചു വിടാനുള്ള കഴിവുമുണ്ട്. അങ്ങനെ ലാൻഡ് ലേഡിയും ലാൻഡ് ലോഡും കൂടി ആ കണ്ണു കാണാൻ വയ്യാത്ത രണ്ടുപേരുമായി ഫൈറ്റ് ചെയ്ത് അവരെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. ഇതേ സമയം നേരത്തെ ഇവരെ രക്ഷിച്ച ആ രണ്ടുപേരെ കൊല്ലാനായിട്ടാണല്ലോ ആ കണ്ണു കാണാൻ വയ്യാത്തവര് വന്നത്. അവര് ഓൾറെഡി മൂന്ന് പേരിൽ ഒരാളെ കൊന്നു കളഞ്ഞു, ഇപ്പോൾ ഈ രണ്ടുപേരിൽ ഒരാളെയും കൂടി കൊന്നിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും മരിക്കുകയും ഒരാൾ ഗുരുതര പരുക്കുകളോടെ ചികിത്സയിൽ ഇരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ചികിത്സയിൽ ഇരിക്കുന്ന അയാളെ കാണാനായി ലാൻഡ് ലേഡിയും ലാൻഡ് ലോഡും ചെല്ലുമ്പോൾ നിങ്ങൾ ഇത്ര നന്നായി ഫൈറ്റ് ചെയ്യുന്ന ആളുകളാണെന്ന് അറിയില്ലായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ടാ അന്ന് ആ ഗ്യാങ് നമ്മുടെ ആളുകളെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ നിങ്ങൾ അതിൽ ഇടപെടാതെ മാറി നിന്നതെന്ന് തിരക്കാണ്. ആ സമയത്ത് ലാൻഡ് ലേഡിയും ലാൻഡ് ലോഡും പറയാണ്,
ഞങ്ങൾക്ക് സമാധാനത്തിൽ ജീവിച്ചാൽ മതി. ഞങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഒരു ഫൈറ്റ് ചെയ്താണ് ഞങ്ങളുടെ ആകപ്പാടെയുള്ള മകനെ നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ ഫൈറ്റ് ഒന്നും ചെയ്യാൻ പോകാറില്ല എന്ന്. പിന്നീട് നമ്മൾ കാണുന്നത് സിംഗിനെയും ബോണിനെയുമാണ്. അവര് കയ്യിൽ കാശില്ലാതെ അവിടെ റോഡ് സൈഡിൽ ഐസ്ക്രീം ഒക്കെ വിൽക്കുന്ന ഒരു പെണ്ണിന്റെ അടുത്ത് പോയി കാശ് തട്ടിയെടുക്കാൻ നോക്കുന്നു. ആ സമയത്ത് ആ പെണ്ണ് സിംഗിനെ തിരിച്ചറിഞ്ഞ് അവനോട് ആംഗ്യ ഭാഷയിൽ എന്തോ പറയാൻ ശ്രമിക്കുന്നു. ആ സമയത്താണ് സിംഗ് ഒരു ഫ്ലാഷ് ബാക്ക് ഓർക്കുന്നത്. പണ്ട് കുഞ്ഞായിരുന്ന സമയത്ത് സിംഗിന്റെ കൈ നോക്കി ഒരാള് സിംഗിന് ജന്മനാ തന്നെ കുങ്ഫുയിൽ നല്ല കഴിവുണ്ടെന്നും അത് മോഡിഫൈ ചെയ്തെടുത്താൽ നീ വളരെ മിടുക്കനാകുമെന്നും പറഞ്ഞിരുന്നു. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി ഞാൻ നിനക്കൊരു ബുക്ക് തരാം, പക്ഷെ അതിന് കാശിയലവുണ്ടെന്നും പറഞ്ഞ് അവൻ കുടുക്കയിലൊക്കെ ഇട്ട് ചേർത്ത് വെച്ചിരുന്ന കുറെ കാശ് അവന്റെ കയ്യിൽ നിന്ന് അടിച്ചെടുക്കുന്നു. പകരം അവനൊരു ബുക്കും കൊടുക്കുന്നുണ്ട്. ആ ബുക്ക് വായിക്കുന്ന സിംഗ് അതിലുള്ള കുറച്ച് കുങ്ഫു ഐഡിയാസ് ഒക്കെ പഠിച്ചെടുക്കുന്നു. അവൻ ഇതൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കണമല്ലോ എന്ന് കരുതി നടക്കുമ്പോഴാണ് ഒരു പെണ്ണിനെ കുറച്ച് ചെറുക്കന്മാരിൽ ചേർന്ന് ബുള്ളി ചെയ്യാൻ നോക്കുന്ന അവൻ കാണുന്നത്. അവൻ അവിടെ ചെന്ന് ആ പെണ്ണിനെ ആ ചെറുക്കന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന് സാധിക്കുന്നില്ല. അവൻ ബുക്ക് നോക്കി പഠിച്ച കുങ്ഫു ഒന്നും വർക്കാവുന്നില്ല. ആ ചെറുക്കന്മാര് അവനെ അടിച്ചിട്ടിട്ട് ഓടുന്നു. ഇത് കാണുന്ന ആ പെൺകുട്ടി തന്നെ രക്ഷിക്കാൻ വന്നവന് ഇങ്ങനത്തെ അവസ്ഥ വന്നല്ലോ എന്ന് കരുതി ഒരു ലോലിപ്പോപ്പ് അവന് കൊടുത്ത് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ ആ ലോലിപ്പോപ്പ് വാങ്ങാതെ ഓടിപ്പോവാണ്. വർഷങ്ങൾക്ക് മുന്നേ അവൻ രക്ഷിക്കാൻ ശ്രമിച്ച ആ പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി എന്ന് അവൻ തിരിച്ചറിയുന്നു. അവന് വല്ലാത്ത നാണക്കേട് തോന്നുന്നു. കാരണം ഇവളുടെ മുന്നിൽ വെച്ച് തന്നെ താൻ ഇപ്പോൾ ഒരു കള്ളനെ പോലെ ആയല്ലോ, അവളുടെ കാശ് തട്ടിയെടുക്കാൻ നോക്കിയല്ലോ എന്ന നാണക്കേടിൽ അവൻ അവളുടെ അടുത്ത് നിന്ന് അവൾ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ അവന് കൊടുക്കാനായി നീട്ടിയ ആ ലോലിപ്പോപ്പ് ഇപ്പോഴും അവൾ അവനായി നീട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് തട്ടിക്കളഞ്ഞിട്ട് ഒറ്റ ഓട്ടം അവൻ ബോണിനെയും എന്റെ അടുത്ത് ഇനി വരണ്ട എന്ന് പറഞ്ഞ് അടിച്ചോടിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് ആക്സ് ഗാംഗിലെ രണ്ടു പേര് വന്ന് അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവര് സമ്മിന്റെ അടുത്ത് സിംഗിനെ കൊണ്ട് നിർത്തുകയാണ്. ആ സമയത്ത് സിംഗിനോട് സമ്മ ആവശ്യപ്പെടുന്നത് ബീസ്റ്റ് എന്ന ഒരാളെ കൂട്ടിക്കൊണ്ട് വരണമെന്നാണ്. അയാളാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിലെ നമ്പർ വൺ കില്ലർ എന്നും അയാളെ കൂട്ടിക്കൊണ്ട് വന്ന് അയാളെ കൊണ്ട് ലാൻഡ് ലേഡിയും ലാൻഡ് ലോർഡിനെയും കൊല്ലിക്കാൻ പോവുകയാണെന്നും സമ്മ പറയുന്നു. അങ്ങനെ സിംഗ് സമ്മിന് വേണ്ടി ബീസ്റ്റ് എന്ന ആളിനെ കൂട്ടിക്കൊണ്ടു വരുന്നു. ബീസ്റ്റിനെ കണ്ടാല് ഒരു കോമഡി ഫിഗർ പോലെ ഉണ്ടെങ്കിലും പുള്ളിക്കാരനാണ് ഇപ്പോൾ നിലവിലുള്ളതിലെ നമ്പർ വൺ കില്ലർ. അങ്ങനെ ലാൻഡ് ലേഡിയുടെയും ലാൻഡ് ലോർഡിന്റെയും അടുത്ത് ബീസ്റ്റ് ചെന്ന് ഫൈറ്റ് നടക്കുന്നു. ആ ഫൈറ്റിൽ ആദ്യമൊക്കെ ബീസ്റ്റ് ആണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും പിന്നീട് ലാൻഡ് ലേഡിയും ലാൻഡ് ലോർഡും ബീസ്റ്റിനെ അടിച്ച് നിരമ്പരിശാക്കുന്നുണ്ട്. ആ സമയത്ത് സിംഗ് ഈ ഫൈറ്റിൽ ഇടപെടുമ്പോൾ ബീസ്റ്റ് സിംഗിനെ അടിച്ച് അവശനാക്കിയിടുന്നു. ഇത് കാണുന്ന ലാൻഡ് ലേഡിയും ലാൻഡ് ലോർഡും സിംഗിനെ ഇനിയും അടിക്കാൻ വിട്ടാൽ അവൻ മരിച്ചു പോകുമെന്ന് മനസ്സിലാക്കി അവനുമായി അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോവാണ്. നിങ്ങളെ കൊല്ലാനായി കൊണ്ടുവന്നിട്ട് അവരെ എസ്കേപ്പ് ആക്കി വിട്ടല്ലോ എന്ന് സമ്മ് ബീസ്റ്റിനോട് ദേഷ്യപ്പെടുമ്പോൾ ബീസ്റ്റ് സമ്മിനെ അടിച്ചു കൊല്ലുന്നു. ഇതേ സമയം കൂട്ടിക്കൊണ്ടു വന്ന സിംഗിനെ ശുശ്രൂഷിക്കുകയാണ് ലാൻഡ് ലേഡിയും ലാൻഡ് ലോർഡും. അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് സിംഗിന്റെ ശരീരത്തിൽ പറ്റിയിരിക്കുന്ന മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നു എന്ന്. അവൻ കുങ്ഫുയിൽ ജന്മനാ സിദ്ധിയുള്ളവനാണെന്ന് മനസ്സിലാക്കുന്ന ഇവര് ഇനി അവൻ നമ്മുടെ ഈ ഏരിയയും ഇവിടെ ഉള്ളവരെയും രക്ഷിച്ചോളുമെന്ന് തിരിച്ചറിയുന്നു. ഇതേ സമയം ബീസ്റ്റ് ആക്സ് ഗാംഗിലെ ആളുകളെയും കൂട്ടി ലാൻഡ് ലേഡിയുടെയും ലാൻഡ് ലോർഡിന്റെയും സിംഗിന്റെയും കഥ കഴിക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിംഗ് ലാൻഡ് ലേഡിയെയും ലാൻഡ് ലോർഡിനെയും വിശ്രമിക്കാനായി ഇരുത്തുന്നു. നിങ്ങൾ ഫൈറ്റിനൊന്നും വരണ്ട, നിങ്ങൾ വിശ്രമിച്ചോ, ഞാൻ അവന്മാരെ കാര്യം നോക്കിക്കോളാം എന്നും പറഞ്ഞ് സിംഗ് അവരുമായി ഫൈറ്റ് ചെയ്യുന്നു. ആക്സ് ഗാംഗിലെ എല്ലാവരെയും അടിച്ച് അവശരാക്കിയ ശേഷം സിംഗ് ബീസ്റ്റുമായി ഫൈറ്റ് ചെയ്യുന്നു. ബീസ്റ്റ് പല പല ടെക്നിക് ഉപയോഗിച്ച് സിംഗുമായി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. സിംഗിന്റെ കഥ കഴിയുമെന്ന അവസ്ഥയാവുമ്പോൾ സിംഗ് രണ്ടും കൽപ്പിച്ച് വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു കൈനോട്ടക്കാരൻ കൊടുത്ത ബുക്കിലൂടെ അവൻ പഠിച്ച ബുദ്ധ ഭഗവാന്റെ ഉള്ളം കൈ എന്ന ടെക്നിക്ക് പ്രയോഗിക്കുകയാണ്. അവൻ ആ ടെക്നിക്ക് പ്രയോഗിക്കാൻ തുടങ്ങുമ്പോൾ അവൻ ഉയർന്ന് ആകാശത്തേക്ക് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു കഴുകനെ ചവിട്ടി അവൻ വീണ്ടും കുതിച്ച് ആകാശത്ത് പറന്നുയരുന്ന സമയത്ത് അവിടെ മേഘങ്ങൾ ബുദ്ധ ഭഗവാന്റെ രൂപത്തിൽ ഇരിക്കുന്നത് അവന് കാണുന്നു. അവൻ ബുദ്ധനെ തൊഴുത് ആശീർവാദം നേടി തിരികെ ഒരു തീപന്തം പോലെ ബീസ്റ്റിനെ ലക്ഷ്യമാക്കി വരികയാണ്. അവൻ ബീസ്റ്റിന്റെ അടുത്തെത്തുന്നതിന് മുന്നേ ഉള്ളം കൈ ബീസ്റ്റിന് നേരെ കാണിക്കുമ്പോൾ ബീസ്റ്റ് മണ്ണിലേക്ക് പൂഴ്ന്നു പോവുകയും അവിടെ വലിയൊരു ഉള്ളംകൈയുടെ ഷേപ്പിലാവുകയും ചെയ്യുന്നു. ഞാൻ സറണ്ടർ ആവാം, എന്നെ കൊല്ലരുതെന്ന് ബീസ്റ്റ് പറയുമ്പോൾ സിംഗ് പതിയെ ശാന്തനാവുന്നു. പക്ഷെ ബീസ്റ്റ് സറണ്ടർ ആവുന്ന പോലെ വന്ന് വിഷസൂചി കൊണ്ട് സിംഗിനെ കൊല്ലാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കുന്ന സിംഗ് വിഷസൂചി തന്റെ ദേഹത്ത് കൊള്ളാതെ ഒഴിഞ്ഞു മാറി വീണ്ടും ഉള്ളം കൈ ടെക്നിക്ക് ബീസ്റ്റിന് നേരെ പ്രയോഗിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് തന്നെ ഒരു കൈപ്പത്തിയുടെ ഷേപ്പിൽ തകർന്നു പോകുന്നു. ഇത് കാണുന്ന ബീസ്റ്റ് ശരിക്കും തന്റെ മുന്നിൽ നിൽക്കുന്നത് ജന്മന കുങ്ഫു സിദ്ധിയുള്ള ബുദ്ധ ഭഗവാൻ അനുഗ്രഹിച്ചു വിട്ട കുങ്ഫു മാസ്റ്റർ ആണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇത്തവണ കള്ളമൊന്നും മനസ്സിൽ വെക്കാതെ ശരിക്കും സറണ്ടർ ആവുന്നു. അങ്ങനെ ആ ഫൈറ്റിൽ സിംഗ് ജയിക്കുന്നു. ബീസ്റ്റ് സിംഗിന് അടിയറവ് പറയുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ശാന്തമാകുന്നു. ലാൻഡ് ലോർഡിനും ലാൻഡ് ലേഡിക്കും സന്തോഷമാകുന്നു. നമ്മുടെ മരിച്ചുപോയ മകൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ സിംഗിന്റെ അത്രയും കാണുമായിരിക്കുമല്ലേ എന്നെല്ലാം അവര് പരസ്പരം പറയുന്നു. മരിച്ചുപോയ മകന്റെ സ്ഥാനത്തേക്ക് ഒരു മകനെ കിട്ടിയതുപോലെയാണ് ഇപ്പോൾ അവര് സിംഗിനെ കാണുന്നത്. ശിഷ്ടകാലം ലാൻഡ് ലേഡിയുടെയും ലാൻഡ് ലോർഡിന്റെയും ഒക്കെ കൂടെ സിംഗ് അവന്റെ സുഹൃത്തായ ബോണിനെയും കൂട്ടി ഒരു കടയൊക്കെ ഇട്ട് ജീവിക്കുന്നു. ആ കടയിൽ വിൽക്കുന്നത് മറ്റൊന്നുമല്ല അവന്റെ ബാല്യകാലത്തെ ആ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടല്ലോ,
ഉണ്ടല്ലോ. ആ ഫ്ലാഷ് ബാക്കിൽ അവൻ ആ പെൺകുട്ടിയെ രക്ഷിച്ചതിന് സമ്മാനമായി കൊടുക്കാൻ ശ്രമിച്ച ലോലിപോപ്പാണ്. അങ്ങനെ ലോലിപോപ്പിന്റെ കട തുടങ്ങുകയും കൂടാതെ അന്ന് ലോലിപോപ്പ് തനിക്ക് തരാൻ നോക്കിയ ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്യുകയാണ് സിംഗ്. അങ്ങനെ വളരെ സന്തോഷമായി ആ ഒരു നാട്ടിലെ മനസമാധാനമെല്ലാം തകർത്തോണ്ടിരുന്ന ആക്സ് ഗ്യാങ്ങിലെ ആളുകളെയും അടിച്ചൊതുക്കി നാട്ടിൽ ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിച്ച് സിംഗ് വളരെ സന്തോഷമായി അവന്റെ കുടുംബത്തിന്റെ കൂടെ താമസിക്കുന്നതായി കാണിച്ചുകൊണ്ട് ഈ ഒരു ചിത്രം ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊരു കുറെ കുങ്ഫു ട്രിക്സ് ഉള്ള ഒരു ആക്ഷൻ കോമഡി ചിത്രമാണ്. ഈ ഒരു കൈൻഡ് ഓഫ് സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ ഇതും ഇഷ്ടപ്പെടും. പക്ഷെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സിനിമയിലൂടെ കാണാൻ താല്പര്യമുള്ളവർക്ക് അത്രയ്ക്ക് ഇഷ്ടമാകാൻ ചാൻസ് ഇല്ലാത്ത ഒരു ചിത്രം കൂടിയാണിത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.